പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, അക്ഷരാമൻസ് കോളേജിൽ പ്ലസ് വൺ ഓൺലൈൻ ക്ലാസ്സിലേക്ക് അഡ്മിഷൻ എടുത്തിരിക്കുന്ന നിങ്ങളെ ഒന്ന് പരിചയപ്പെടുന്നതിന് വേണ്ടിയും പ്ലസ് വൺ ഓൺലൈൻ ക്ലാസ്സിനെ കുറിച്ച് ചില കാര്യങ്ങൾ പറയുന്നതിന് വേണ്ടിയുമാണ് ഞാൻ ഇന്ന് ഇവിടെ വന്നിരിക്കുന്നത്. എൻ്റെ പേര് ബിജു, പയ്യോളി അക്ഷര ആർട്സ് കോളേജിലെ പൊളിറ്റിക്കൽ സയൻസ് അധ്യാപകനാണ്. നമ്മൾ പ്ലസ് വൺ ഓൺലൈൻ ക്ലാസ്, അക്ഷര ആർട്സ് കോളേജിൻ്റെ പ്ലസ് വൺ ഓൺലൈൻ ക്ലാസ് ജൂലൈ 23-ന്, അതായത് നാളെ ആരംഭിക്കുകയാണ്. സ്വാഭാവികമായും ഈ ഓൺലൈൻ ക്ലാസ്സുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് കുറേ സംശയങ്ങളുണ്ടാകും. അതുപോലെ തന്നെ പ്ലസ് വൺ ക്ലാസ്സുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ചില സംശയങ്ങളുണ്ടാകും. നിങ്ങൾ ഇതുവരെ പഠിച്ച, SSLC വരെ പഠിച്ച രീതിയിൽ നിന്നും തികച്ചും വ്യത്യസ്തമായ ഒരു രീതിയിലേക്കാണ് നമ്മൾ കടക്കുന്നത്. ക്ലാസ് റൂമിൽ ഇരുന്നു കൊണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കി പഠിച്ച് പരീക്ഷ എഴുതി, SSLC പരീക്ഷ എഴുതി ജയിച്ചു വന്നവരാണ് നിങ്ങൾ. പ്ലസ് വൺ ക്ലാസ്സും ഈ കൊറോണ കാലഘട്ടത്തിന് ശേഷം, കൊറോണയുടെ നിയന്ത്രണങ്ങളെല്ലാം നീങ്ങിയതിന് ശേഷം നമ്മൾ പ്ലസ് വൺ ക്ലാസ്സും അത്തരത്തിലുള്ള ക്ലാസ്സിലേക്ക് കടക്കും. എന്നാൽ അതിനു മുമ്പ് ഓൺലൈനായിട്ട് ക്ലാസ് തരേണ്ടതിൻ്റെ ആ ഒരു അനിവാര്യത തീർച്ചയായിട്ടും അത് നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടാവും. മറ്റ് ക്ലാസ്സുകളിലെല്ലാം ഇപ്പോൾ ഓൺലൈൻ ക്ലാസ് നൽകിക്കൊണ്ടിരിക്കുകയാണ്. അക്ഷര കോളേജിൽ തന്നെ പ്ലസ് ടു ഓൺലൈൻ ക്ലാസ് June 1 മുതൽ തന്നെ നമ്മൾ ആരംഭിച്ചിട്ടുണ്ട്. വളരെ കൃത്യമായി എല്ലാ ദിവസവും ഓരോ വിഷയത്തിൻ്റെയും ഓൺലൈൻ ക്ലാസ്സുകൾ നമ്മൾ നൽകി വരുന്നു. അതുപോലെ വളരെ കൃത്യതയോടുകൂടി അതിൻ്റെ പരീക്ഷയും നടത്തുന്നു. പ്ലസ് വണ്ണിൻ്റെ ഓൺലൈൻ ക്ലാസ്, അതും നമ്മൾ വളരെ കൃത്യമായിട്ട് ഓരോ വിഷയവും ഓരോ ദിവസം ഓരോ വിഷയം എന്നുള്ള രീതിയിൽ നമ്മൾ നൽകാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. നിങ്ങൾ ഇതുവരെ SSLC വരെയുള്ള ക്ലാസ്സുകളിൽ പഠിച്ച എല്ലാ വിഷയങ്ങളും നമ്മൾ പ്ലസ് വണ്ണിൽ പഠിക്കുന്നില്ല. നിങ്ങൾ ഇഷ്ടമുള്ള ഗ്രൂപ്പുകളാണ് നിങ്ങൾ തിരഞ്ഞെടുക്കുന്നത്. ഇതിൽ അക്ഷര കോളേജിൽ ഹ്യൂമാനിറ്റീസ് ഗ്രൂപ്പും കൊമേഴ്സ് ഗ്രൂപ്പുമാണുള്ളത്. ഹ്യൂമാനിറ്റീസും കൊമേഴ്സും. ഹ്യൂമാനിറ്റീസ് ഗ്രൂപ്പിൽ നമ്മൾ കൊടുക്കുന്ന ക്ലാസ്സുകൾ, ഹ്യൂമാനിറ്റീസ് ഗ്രൂപ്പിൽ നമ്മൾ ഇംഗ്ലീഷ്, മലയാളം, ഹിസ്റ്ററി, എക്കണോമിക്സ്, പൊളിറ്റിക്കൽ സയൻസ്, സോഷ്യോളജി, ഈ ഒരു കോമ്പിനേഷനാണ് നമ്മൾ അക്ഷര കോളേജിൽ ക്ലാസ് കൊടുക്കുന്നത്. ഒന്നുകൂടി ഞാൻ പറയാം, ഇംഗ്ലീഷ്, മലയാളം കൂടാതെ ഹിസ്റ്ററി, എക്കണോമിക്സ്, പൊളിറ്റിക്കൽ സയൻസ്, സോഷ്യോളജി. കൊമേഴ്സ് ഗ്രൂപ്പിൽ ഇംഗ്ലീഷ്, മലയാളം, അക്കൗണ്ടൻസി വിത്ത് AFS, ബിസിനസ് സ്റ്റഡീസ്, എക്കണോമിക്സ്, പൊളിറ്റിക്കൽ സയൻസ്. ഒന്നുകൂടി ശ്രദ്ധിക്കുക, ഇംഗ്ലീഷും മലയാളവും കൂടാതെ അക്കൗണ്ടൻസി വിത്ത് AFS, ബിസിനസ് സ്റ്റഡീസ്, എക്കണോമിക്സ്, പൊളിറ്റിക്കൽ സയൻസ്. ഇതിൽ ഈ രണ്ട് ഗ്രൂപ്പുകളിലും ഇംഗ്ലീഷ്, മലയാളം, എക്കണോമിക്സ്, പൊളിറ്റിക്കൽ സയൻസ് കോമൺ ആയിട്ട് വരുന്നുണ്ട്. എല്ലാ വിദ്യാർത്ഥികളും പഠിക്കേണ്ട വിഷയമായിട്ട് വരുന്നുണ്ട്. മറ്റ് രണ്ട് വിഷയങ്ങളും ഹ്യൂമാനിറ്റീസുകാർക്ക് ഹിസ്റ്ററിയും സോഷ്യോളജിയും പഠിക്കേണ്ട സമയത്ത് കൊമേഴ്സ് ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്ക് അക്കൗണ്ടൻസിയും ബിസിനസ് സ്റ്റഡീസുമാണ് പഠിക്കേണ്ടത്. ഓരോ വിഷയവും എടുക്കുന്ന അധ്യാപകർ ആ വിഷയവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അതാത് ദിവസം നിങ്ങളോട് പറയും. ക്ലാസ്സിന്റെ തുടക്കത്തിൽ തന്നെ നിങ്ങളോട് പറയുന്നതായിരിക്കും എന്തൊക്കെയാണ് പഠിക്കാനുള്ളതെന്നും അതിന്റെ മറ്റ് വിശദാംശങ്ങളും അതാത് അധ്യാപകർ നിങ്ങളോട് സൂചിപ്പിക്കുന്നതായിരിക്കും. ഞാനിവിടെ സൂചിപ്പിച്ചത്, നമ്മൾ ഇതുവരെ പഠിച്ചിട്ടില്ലാത്ത രീതിയിൽ അല്ലെങ്കിൽ എല്ലാ വിഷയങ്ങളും നമ്മൾ ഇപ്പോൾ പഠിക്കുന്നില്ല. നിങ്ങൾ സോഷ്യൽ സയൻസ് വിഷയങ്ങൾ, ഹ്യൂമാനിറ്റീസിൽ നമ്മൾ സോഷ്യൽ സയൻസ് വിഷയങ്ങളാണ്, സോഷ്യൽ സയൻസ് എന്നുള്ള രീതിയിൽ നിങ്ങൾ SSLC ക്ലാസ്സിൽ പഠിച്ച വിഷയങ്ങൾ അതാണ് ഹിസ്റ്ററി, എക്കണോമിക്സ്, പൊളിറ്റിക്കൽ സയൻസ് എന്നിങ്ങനെ ഉള്ള വിഷയങ്ങളായിട്ട് നമ്മൾ ഹ്യൂമാനിറ്റീസ് ഗ്രൂപ്പിൽ പഠിക്കുന്നത്. അതുപോലെ തന്നെ അക്കൗണ്ടൻസി, ബിസിനസ് സ്റ്റഡീസ് എല്ലാം പുതിയ വിഷയങ്ങളാണ് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം. കൊമേഴ്സ് ഗ്രൂപ്പ് എടുക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് ഇഷ്ടമുള്ള വിഷയം നിങ്ങൾക്കിതിൽ തിരഞ്ഞെടുക്കാം. ഏത് ഗ്രൂപ്പ് എന്നുള്ളത് നിങ്ങൾ പലരും ഇപ്പോഴും തീരുമാനിച്ചിട്ടില്ല. ഹ്യൂമാനിറ്റീസ് ആണോ കൊമേഴ്സ് ആണോ എന്ന് നിങ്ങളിൽ പലരും ഇപ്പോഴും തീരുമാനിച്ചിട്ടില്ല. അതുപോലെ തന്നെ സ്കൂൾ അഡ്മിഷൻ ആരംഭിച്ചിട്ടുമില്ല. സ്കൂളിലെ അഡ്മിഷൻ ഇപ്പോൾ ഇതിൽ തന്നെ ഈ ഗ്രൂപ്പിൽ തന്നെ
full A plus ലഭിച്ച ഒട്ടനവധി വിദ്യാർത്ഥികളുണ്ട്. ഫുൾ എ പ്ലസ് ലഭിച്ച സ്കൂൾ അഡ്മിഷൻ ഉറപ്പായിട്ട് സ്കൂൾ അഡ്മിഷൻ ലഭിക്കും എന്ന് ഉറപ്പുള്ള വിദ്യാർത്ഥികൾ ഈ ഗ്രൂപ്പിലുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ടും നമ്മൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഗ്രൂപ്പിൽ അഡ്മിഷൻ എടുക്കുന്ന സമയത്ത് ഇതിൽ നമ്മുടെ റെഗുലർ ക്ലാസ് കൂടാതെ ഗോയിങ് എന്നുള്ള രീതിയിൽ നമ്മളിത് മുന്നോട്ട് കൊണ്ടുപോകും. ഈ ഗ്രൂപ്പ് ഓൺലൈൻ ഗ്രൂപ്പ് ഓൺലൈൻ ക്ലാസ് മുന്നോട്ട് കൊണ്ടുപോകുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സ്കൂൾ അഡ്മിഷൻ ലഭിച്ചാലും ഹ്യൂമാനിറ്റീസ് കൊമേഴ്സ് ഗ്രൂപ്പുകളിൽ അഡ്മിഷൻ ലഭിച്ച വിദ്യാർത്ഥികൾക്ക് ഈ ഗ്രൂപ്പിൽ താല്പര്യമുണ്ടെങ്കിൽ ഈ ഗ്രൂപ്പിൽ തുടരാവുന്നതാണ്. നമ്മൾ ക്ലാസ് ഓൺലൈൻ ക്ലാസ് നമ്മൾ തുടർന്നു നൽകുന്നതാണ്. നമ്മൾ കോളേജ് തുറക്കുന്ന ഒരു സാഹചര്യം വന്ന് ക്ലാസ് റൂം തുറക്കുന്ന ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാലും നമ്മൾ ഈ ഓൺലൈൻ ക്ലാസ് തുടരുന്നതാണ്. അതുകൊണ്ട് താല്പര്യമുണ്ടെങ്കിൽ സ്കൂൾ അഡ്മിഷൻ ലഭിക്കുന്ന വിദ്യാർത്ഥികൾക്കും തുടർന്നും ഈ ഗ്രൂപ്പിൽ തുടർന്നു പോകാവുന്നതാണ് എന്നാണ് എനിക്ക് സൂചിപ്പിക്കേണ്ടത്. അതുപോലെ തന്നെ വളരെ കൃത്യമായിട്ട് എല്ലാ ദിവസവും നമ്മൾ മറ്റ് വിദ്യാർത്ഥികൾ, ഇപ്പോൾ ഒരുപക്ഷെ നിങ്ങളുടെ വീടുകളിലൊക്കെ ഉണ്ടാവും കുട്ടികൾ ചെറിയ ക്ലാസ്സുകളിൽ പഠിക്കുന്ന ഒന്നാം തരം മുതൽ പത്താം തരം വരെ, അതുപോലെ തന്നെ പ്ലസ് ടു വരെയുള്ള ക്ലാസ്സുകളിൽ, പ്ലസ് വൺ ഒഴികെ ഉള്ള ക്ലാസ്സുകളിൽ കൈറ്റ് വിക്ടേഴ്സ് ചാനൽ ഓൺലൈൻ ക്ലാസ് കൊടുക്കുന്നുണ്ട്. അത് വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കുന്നുണ്ട്, നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടാവും. അതുപോലെ ഗവൺമെന്റും അത്തരത്തിൽ ഗവൺമെന്റ് ഭാഗത്തും അല്ലെങ്കിൽ വിക്ടേഴ്സ് ചാനലും അതുപോലെ പ്ലസ് വൺ ക്ലാസ്സുകൾ അത്തരത്തിൽ ആരംഭിക്കുമായിരിക്കും. അതും ഉപയോഗപ്പെടുത്തുക, അതുപോലെ തന്നെ നമ്മുടെ ക്ലാസ് ഉപയോഗപ്പെടുത്തുക. വളരെ കൃത്യമായി നോട്ടുകൾ ഓരോ വിഷയത്തിനും, ആറ് വിഷയമാണ് നമുക്ക് പഠിക്കാനുള്ളത്, ആറ് വിഷയത്തിനും അതിൻ്റെതായ നോട്ടുകൾ തയ്യാറാക്കി വളരെ കൃത്യതയോടുകൂടി പഠിക്കാൻ ആരംഭിക്കണം. ഒരു പക്ഷേ ഒരു പുതിയ രീതിയാണ് എന്നുള്ളത് കൊണ്ട് തുടക്കത്തിൽ നിങ്ങൾക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെട്ടേക്കും, അത് കാലക്രമേണ അത് മാറും. അപ്പം അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ചുകൊണ്ട് രക്ഷിതാക്കളും ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. വളരെ കുറച്ച് കാര്യങ്ങൾ ചുരുങ്ങിയ രീതിയിലാണ് നമ്മൾ ഓരോ ദിവസവും ഒരു 10 മിനിറ്റ് നേരത്തെ ക്ലാസ്സാണ് നൽകുന്നതെങ്കിൽ അതിൻ്റെ നോട്ട് വളരെ കുറച്ചേ ഉണ്ടാവും. നിങ്ങൾക്കതിൻ്റെ നോട്ടും അതിൻ്റെ അതിൽ, അതായത് ചോദ്യങ്ങളും ഉത്തരങ്ങളും ഒക്കെ വളരെ കൃത്യമായിട്ട് നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിലൂടെ നൽകുന്നതാണ്. അത് എഴുതിയെടുത്ത് അതാ ദിവസം പഠിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ അധ്യാപകരുമായി സംസാരിക്കാനുള്ള അവസരമുണ്ട്. അതാത് വിഷയം എടുക്കുന്ന അധ്യാപകർ ഓൺലൈനിൽ വരും, ലൈവായിട്ട് നിങ്ങൾക്ക് ടീച്ചേഴ്സുമായിട്ട് സംസാരിക്കാനുള്ളൊരു, അല്ലെങ്കിൽ സംശയങ്ങൾ ചോദിക്കാനും ഒക്കെയുള്ളൊരു അവസരം സാഹചര്യം. അതുപോലെ തന്നെ, അതായത് ക്ലാസ്സുമായി ബന്ധപ്പെട്ട ഏത് രീതിയിൽ എന്നുള്ളതിൻ്റെ മറ്റ് വിശദാംശങ്ങൾ ഞാൻ പിന്നീട് അറിയുന്നതാണ്. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് നിങ്ങൾ ഓൺലൈൻ ക്ലാസ് ശ്രദ്ധിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകേണ്ടതുണ്ട്. അതുപോലെ തന്നെ ഇനിയും ഈ ക്ലാസ്സിലേക്ക് നിങ്ങൾ ഏതെങ്കിലും കുട്ടികൾ അഡ്മിഷൻ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അവർ പെട്ടെന്ന് തന്നെ അഡ്മിഷൻ എടുക്കണം എന്നുള്ള രീതിയിൽ, ഓൺലൈൻ ക്ലാസ്സിലേക്ക് അഡ്മിഷൻ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അഡ്മിഷൻ എടുക്കണം എന്നുള്ള രീതിയിൽ നിങ്ങൾക്ക് അവരെ അറിയിക്കാവുന്നതാണ്. നമ്മൾ 20 ജൂലൈ 23 തന്നെ നമ്മൾ ക്ലാസ് തുടങ്ങുന്നുണ്ട്. പക്ഷേ അങ്ങനെ പുതുതായി അഡ്മിഷൻ എടുക്കുന്ന വിദ്യാർത്ഥികൾക്ക് നമ്മൾ വീണ്ടും ഈ ക്ലാസ് നൽകുന്നതായിരിക്കും. അപ്പോൾ ഒരു കാര്യം കൂടി ഞാൻ സൂചിപ്പിക്കുകയാണ്, സ്കൂൾ അഡ്മിഷൻ തുടങ്ങിയിട്ടില്ല, സ്കൂൾ അഡ്മിഷൻ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ, അല്ലെങ്കിൽ മറ്റ് ക്ലാസ്സുകൾ മറ്റ് സ്ഥാപനങ്ങളൊക്കെ തന്നെ ക്ലാസ്സുകൾ ആരംഭിക്കുന്നതിന് മുമ്പ് അക്ഷര കോളേജ് ഓൺലൈൻ ക്ലാസ് പ്ലസ് വണ്ണിന് വേണ്ടി ആരംഭിക്കുകയാണ്. നിങ്ങൾക്ക് സ്കൂൾ അഡ്മിഷൻ പ്രതീക്ഷയുള്ള കുട്ടികൾക്ക് അപ്പോൾ തീർച്ചയായിട്ടും സ്കൂൾ അഡ്മിഷൻ ലഭിക്കണം എന്ന് തന്നെയാണ് ഞങ്ങളുടെയും ആഗ്രഹം. സ്കൂൾ അഡ്മിഷൻ ലഭിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് തുടർന്നും ഈ ക്ലാസ്സിൽ ഓൺലൈൻ ഗോയിങ് ക്ലാസ്സിൽ തുടരാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഇതിൽ തുടരാവുന്നതാണ്. അതുപോലെ തന്നെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, നിങ്ങളിന്ന് പരിചയപ്പെടണം എന്നുള്ള രീതിയിലാണ് ഞാൻ ഇപ്പോൾ നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ പേര് പറഞ്ഞു, ഞാൻ എൻ്റെ പരിചയപ്പെടുത്തി. അതുപോലെ തന്നെ നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ പേര്, അതുപോലെ തന്നെ നിങ്ങളുടെ വീട്ടുപേര്, രക്ഷിതാവിൻ്റെ പേര് തുടങ്ങിയ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഈ ഗ്രൂപ്പിൽ നിങ്ങൾ ഓരോരുത്തരും, ഈ വീഡിയോ കാണുന്ന ഓരോ വിദ്യാർത്ഥിയും നിങ്ങൾ സ്വയം പരിചയപ്പെടുത്തണം എന്നുകൂടി ഞാൻ ഈ സമയത്ത് ആവശ്യപ്പെടുകയാണ്. എല്ലാവർക്കും നന്ദി.